Good morning, first standard. How are you all? In the number, we're going to look at words that have the A sound. Okay? അപ്പോൾ എന്താ ഈ A? നമ്മൾ UKG പഠിച്ചിട്ടുണ്ട്. The letter A in the sound എന്താ? A. A. Okay? So ഇവിടെ ഒരു ഫ്രൂട്ട് കാണാമല്ലോ, ആപ്പിൾ. നമ്മൾ ഏപ്പിൾ എന്നല്ലല്ലോ പറയാ, ആപ്പിൾ. ആപ്പിൾ. ഓക്കെ? സോ അതുകൊണ്ടാണ് ആ റെഡ് എനെ മാത്രം റെഡിൽ കാണിച്ചിരിക്കുന്നത്, ജസ്റ്റ് ടു ഷോ ദാറ്റ് സൗണ്ട് ഇസ് ആ, അല്ലാണ്ട് എ അല്ല. അപ്പോൾ ആ പറയണതിനാണ് നമ്മൾ ഷോർട്ട് എ സൗണ്ട് പറയുക. അതിന് നമ്മൾ എ നല്ലല്ലോ പറയാം, ആ ചെറുതാണ്, അതിൻ്റെ ശബ്ദം ചെറുതാണ്. ഓക്കെ? നിങ്ങൾ ചെറുത് വലുതെന്നൊന്നും നിങ്ങളിപ്പോൾ നോക്കണ്ട, നിങ്ങൾ UKG പഠിച്ച ശബ്ദങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇത് മനസ്സിലാവും. സോ ക, a, cat, cat. Okay? So again, ഇവിടെ a ആണ് വരുന്നത്. We are not saying k, a, t. K, k, t. Kate എന്നല്ലല്ലോ പറയാ, cat, a. അപ്പോൾ ഇതിലത്തെ ഒറിജിനൽ ഓഡിയോ ഒക്കെ ടീച്ചർ കേൾപ്പിച്ച് തരാം. ബട്ട് ഈ റെഡ് എ വരുന്ന സ്ഥലത്ത് നമ്മൾ അതിൻ്റെ സൗണ്ട് ആ ആണ്. ഓക്കെ? ഓൾറൈറ്റ്, ജസ്റ്റ് എ മിനിറ്റ്. Track 22. A. Apple. Cat. ഓക്കെ, ഇനി നമ്മൾ ഒരു റൈം കേൾക്കാം. ഓക്കെ? ആ റൈമിൽ can you see the letters in A that are in red? ഈ A സൗണ്ട് എന്തായിരിക്കും? ഷോർട്ട് സൗണ്ട് ആണ്, ആ. So here are grandmas, grandma പറഞ്ഞ grandmother, മുത്തശ്ശി, glasses. കണ്ടോ? Here is grandma's hat. ഇങ്ങനെ grand a hat. Okay, അവിടെയും ഷോർട്ട് എ സൗണ്ട് ആണ്. This is how she folds her hands and puts them on her lap. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നീട്ടി പറയണത്, ബട്ട് lap. ഓക്കെ, ആ. സോ ഇതൊരു ജസ്റ്റ് ഒരു റൈം ആ എ സൗണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്രാൻഡ്മയുടെ ഗ്ലാസസിനെ പറ്റി പറയുന്നുണ്ട്, ഗ്രാൻഡ്മയുടെ തൊപ്പിയെ പറ്റി പറയുന്നുണ്ട്. കടാക്കുട്ടി തൊപ്പി കാണിക്കുന്നുണ്ടോ? ആൻഡ് കൈ മടക്കിയിട്ട് എവിടെ വെക്കണം ഗ്രാൻഡ് മദർ? മടിയിൽ. എന്താണ്? ലാപ്പ്. ഓക്കെ, സോ ഐ ജസ്റ്റ് ഷോ യു ദി ഐ വിൽ ഗിവ് യു ദി ഒറിജിനൽ ഓഡിയോ. ജസ്റ്റ് എൻജോയ്. Track 23. Here are Grandma's glasses. Here is Grandma's hat. This is how she folds her hands and puts them on her lap. Track 23. Here are Grandma's glasses. Here is Grandma's hat. This is how she folds her hands and puts them on her lap. Okay. So, let's look at some rhyming words. Rhyming words. In the rhyming parna, it sounds the same. Okay. So, map, map. Map parna, നമുക്ക് വഴി കാണിക്കുന്ന സാധനം, ലൈക്ക് ഗൂഗിൾ മാപ്സ് ഉണ്ട്. നമ്മൾ എവിടുന്ന് എങ്ങനെയാണ് പോകേണ്ടത്, എവിടെയാണ് ഒരു കുളം ഉണ്ടോ, ഒരു മൗണ്ടൻ ഉണ്ടോ. ഓക്കെ, ഇറ്റ് ടെൽസ് യു ദ വേ, ദ ഡയറക്ഷൻസ്. മാപ്പ്. മടീന് എന്താ പറയുക? ലാപ്പ്. ഇപ്പൊ കണ്ടോ, ശബ്ദം സെയിം ആയ മാതിരി ഇല്ലേ? മാപ്പ്, ലാപ്പ്. മുത്തശ്ശൻ കടന്ന് ഉറങ്ങുകയാണ്, പക്ഷെ രാത്രി ഉറങ്ങണേന്
നമ്മൾ ഉറങ്ങാൻ പറയും. പകൽ കിടക്കണേന് നമ്മൾ ഇംഗ്ലീഷിൽ നാപ്പ് എന്നാ പറയാം. സോ നാപ്പ്. ഓക്കെ. അപ്പൊ ഈ വേർഡ്സ് വെച്ച് റൈം ചെയ്യണ 2 വേർഡും കൂടി ഉണ്ട്. എന്താ നമുക്ക് കണ്ടുപിടിക്കാം? ഇതെന്താ? തൊപ്പി. ഖ വെച്ച് തുടങ്ങണ തൊപ്പിയുടെ പേരെന്താ നമ്മൾ പറയാ? അത് റൈമിങ്ങും ആവണം. അപ്പൊ മാപ്പ്, ലാപ്പ്, നാപ്പ്, ആ ക്യാപ്പ്. അപ്പൊ നിങ്ങളെ നോട്ട്ബുക്കിൽ ജസ്റ്റ് റൈറ്റ്, ടെക്സ്റ്റ് ബുക്കിൽ ക്യാപ്പ്. ഓൾറൈറ്റ്. എല്ലാവരും നമ്മൾ 2 കൈ കൊണ്ട് എന്താ ചെയ്യുക? കൈ തട്ടുക. അതിനെന്താ പറയുക നമ്മള്? ക്ലാപ്പ്. ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് റൈറ്റ് ദീസ് 2 വേർഡ്സ് ഇൻ യുവർ നോട്ട്ബുക്ക്. ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടത് എന്റെ സൗണ്ട് ആ, മാപ്പ്, ലാപ്പ്, നാപ്പ്, ക്യാപ്പ്, ക്ലാപ്പ്. കണ്ടോ? ഒക്കെ റൈമിംഗ് ആണ്. Alright? Okay. So that's it for today. You don't have to do anything. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്കിൽ ഈ 2 വാക്കുകൾ AP എന്നുള്ളത് ആഡ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് ഇല്ലെങ്കിൽ just write these 2 words in your notebook. Okay? And enjoy the rest of the day. അപ്പോൾ എവിടെയെങ്കിലും A കാണുകയാണെങ്കിൽ you see അതിൻ്റെ ശബ്ദം എന്താ വരണമെന്നുള്ളത്. Okay? Alright. That's it for today for Standard. Have a lovely day. Enjoy yourself. And I'll see you tomorrow. Bye. Jai Hind.